എന്തുവാടാവേ ഇത്? കൈ ചൂട് സാധനം എടുത്തു തന്നു. എല്ലാവർക്കും നമസ്കാരം. എന്തുകൊണ്ട് വിശേഷങ്ങൾ? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബോക്സ് ക്രാബ്. ഇന്ന് കുറേ നാളായിട്ട് കഴിക്കുന്നത് ബോക്സ് ക്രാബ് വേണം ഉണ്ടാക്കണം. കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ കിട്ടി വാങ്ങിച്ചുകൊണ്ട് വന്ന് അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഭയങ്കര ടേസ്റ്റിയാണെന്നാണ് പറഞ്ഞത് ഇതിനെ. ഇത് കണ്ടോ, ഇത് മടക്കി വരുമ്പോൾ ഒരു ബോക്സ് പോലും ഇരിക്കും. അതിനെ ബോക്സ് ക്രാബ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ നേരെ ഈ പാർക്കിൽ വന്നു. പക്ഷേ പാർക്കിൽ വന്നപ്പോൾ നല്ല മഴ തന്നെയല്ല. ഇവിടെ മിലിറ്ററിക്കാരും ഉണ്ടായിരുന്നു. കുറച്ച് ട്രെയിനിങ് എന്തൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഭയങ്കര സൗണ്ടായിരുന്നു, അതുകൊണ്ട് നടന്നില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ നേരെ വീട്ടിൽ പോയി ഫ്രിഡ്ജിൽ വെച്ച്. ഇന്നലെ ജീവൻ ഉണ്ടായിരുന്നു ഈ സാധനത്തിന്. വേറൊരു ഞണ്ടിനും ഇങ്ങനെ ഒരു വർഷം കണ്ടിട്ടില്ല. കണ്ടില്ലേ, കൈയെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് അതിൻ്റെ ചൊരുക്കി വെച്ചേക്കുന്നുണ്ട് എല്ലാം. നാണ്ട് ജീവനുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഇത് നമ്മളൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇത് അനങ്ങാതിരിക്കുന്നത് കേട്ടോ. ഈ രണ്ട് ഹോളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്കിങ്ങനെ തൂക്കിയെടുത്തുകൊണ്ട് പോകാനാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഹോളൊക്കെ വെച്ചേക്കുന്നത് ഇവിടെ ഇങ്ങനെ ഉണ്ടോ. ഇങ്ങനെ പിടിച്ചോണ്ട് പോവാം, തൂക്കിക്കൊണ്ട് കിടക്കാം. നാച്ചുറലി ഉണ്ടാക്കിയേക്കുന്നു രണ്ട് ഹോളൊക്കെ ഉണ്ട്. അപ്പോൾ ജീവനുള്ള സാധനത്തിന് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ച്, പിന്നെ കുറച്ച് കഴിഞ്ഞ് ചത്തുപോയി. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തിരിച്ചെടുത്തുകൊണ്ട് ഇത് നമ്മൾ പാർക്ക് വന്നു. നോത്ത് വന്നപ്പോൾ ദാ ഇത്രയുണ്ട്. ഇത് ഈ മൂന്നെണ്ണത്തിന് നമ്മൾ ഉണ്ടാക്കിയാണ് ആദ്യമായിട്ട് ബോക്സ് ക്രാബ്. ഭയങ്കര ടേസ്റ്റിയാണെന്ന പോലെ, ഭയങ്കര ടേസ്റ്റി. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയാൽ പ്രത്യേക രീതിയിൽ, സാധാരണ രീതിയിലെ പ്രത്യേക രീതി ഉണ്ടാക്കാം. ഇത് കഴുകാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം വെച്ചാൽ ഇത് കണ്ട മൊത്തം മുള്ള. തൊട്ട കൈ എപ്പം മുറിഞ്ഞ് ചോര വെളി വന്നോന്ന് ചോദിച്ചാൽ മതി. ഇതാ ഇത് കണ്ട എന്നെ മുള്ളെന്നറിയാം. അതുകൊണ്ട് ഇവിടെ കഴുക് നമുക്ക് എല്ലാവരും ഇങ്ങനെ ഉരച്ച് കഴുകാൻ നടക്കത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ കാലേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് ഇടാം. എന്നിട്ട് അതിനെ വേവിക്കാം. ഇത് വേസ്റ്റ് ഇങ്ങോട്ട് മാറ്റിയിടാം. നമുക്കങ്ങോട്ട് വേസ്റ്റൊക്കെ മാറ്റിയിട്ട് അപ്പോൾ എല്ലും തോലുവേ ഉള്ളൂ. ആക്ച്വലി പ്രധാനമായിട്ടും കാലയിലേ ഉള്ളൂ എന്ന് തോന്നുന്നു, മാംസമില്ല കേട്ടോ. അതാണ് ഇത് തോട്. എവിടെ ഒരു ബോക്സ് എവിടെയും കൊണ്ടുവെക്കാം. അല്ലെ നമുക്ക് പാക്ക് ചെയ്ത് കൊറിയർ ചെയ്യാം. നമുക്ക് ഈ തോട് ആവശ്യം വരും. അതാണ് നമ്മൾ ഈ തോട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇവിടെ മിലിറ്ററിയുടെ കുറേ പരേഡ് കണക്ക് നടക്കുന്നുണ്ട്, ട്രെയിനിങ് ഒക്കെ. അതാണ് ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റിയിടാം. ഇത് നമുക്കൊന്നും കൊണ്ട് അവിടെ വേവിക്കാം. ചൂട് വെള്ളത്തിലോട്ടിട്ട് ഒന്ന് വേവിക്കാം. ഉപ്പും മഞ്ഞളും ഇടാം. അപ്പോൾ ഇനി ഇതിവിടെ കിടന്നൊന്ന് ഒന്ന് വേവട്ടെ. ഇവിടെ മഴ കാരണമേ തീ കത്താൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് വെള്ളം കിടക്കുന്നത് കണ്ടോ ഇവിടെയൊക്കെ. ഇന്നലെ പെയ്ത മഴയാണ്. ഇന്നലെ നമ്മൾ വന്നിട്ട് തിരിച്ചു പോയതുകൊണ്ട് ഇവിടെ എല്ലാം വെള്ളം കണ്ടോ. കാരണം മഴ പെയ്യാത്ത സ്ഥലമാണ്. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് ചോറുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് അരി ഇടാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലൂടെ ഒന്ന് പൊറോട്ട കഴിച്ച് ഒത്തിരി പേര് പറഞ്ഞു പൊറോട്ട ഇനി ഒത്തിരി ആയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പൊറോട്ട മാറ്റി ചോറാക്കി. അപ്പോൾ നമ്മുടെ ഞണ്ട് നല്ലപോലെ വെന്ത് ഒരുവിധം ആയി വരുന്നു. കണ്ട കളറൊക്കെ ചേഞ്ചായി. നേരത്തെ ഒരു ബ്രൗണിഷ് കളറായിരുന്നു. ഒരു 10 മിനിറ്റ് കൂടെ അപ്പോഴത്തേക്കനെ പോയി ആ മാർക്കറ്റ് ഒന്ന് കണ്ടു പോവാം. ഷെടാന്ന്
See how it goes into a box? Yeah. That's cool, huh? It's like a transformer. Oh, okay. Cool, huh? Oh, yeah. When it's at the bottom of the ocean, you can't see it. Because it looks like a rock. Yeah. Look at this. No, another bag, that's right. $3 a pound? Yes, I want. Yeah, no, I'm just, and you follow, Let me get a bag. ആഹാ നല്ലപോലെ തിളച്ചിട്ടുണ്ട് ഇതാ കണ്ട വെട്ടി തിളച്ച് നല്ല കളർഫുള്ളായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഇത്രയും മതി. ഇനി ഇതിനെ നമുക്കെടുക്കാം. ഇതിൻ്റെ കൈയും കാലും ഒക്കെ ഒന്ന് പൊളിച്ചിട്ടേ ഇതിനകത്തുള്ള മാംസം ഇതേ അങ്ങോട്ടൊന്ന് പറക്കി അങ്ങോട്ടിടാം. പിന്നെ ഈ മാംസമൊക്കെ അങ്ങോട്ട് പറക്കി മാറ്റി വിടാം. ഓഹോ ഹോ എന്നാ ചൂടാ. ഒരു തല്ലിപ്പൊളി പിച്ചാത്തേക്ക് ഇതാ ഈ കട്ട പണിയായിരുന്നു ഇതിൻ്റെ അകത്തൊന്നും ഇതെടുക്കുന്നത്. മാംസം എടുത്തത് ആ കൂടി ഇത്രയേ ഉള്ളൂ 3 എണ്ണത്തിന് എടുത്തു കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇത് വെച്ചാൽ നമ്മൾ ഇനി ഉണ്ടാക്കുന്നത് കേട്ടോ. മാംസം മാത്രം തോട്ടിക്കയുടെ ഒരു ഭംഗിക്ക്. അപ്പോൾ നമ്മൾ ബട്ടറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബട്ടർ ആദ്യം ബട്ടർ അങ്ങോട്ട് ഇട്ടു അതങ്ങോട്ട് മെൽറ്റ് ആവട്ടെ. വെളുത്തുള്ളി അങ്ങോട്ടിടാം. ചാച്ചുകൊണ്ട് വന്ന് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളിയുടെ അയ്യര് കളിയാണ് കേട്ടോ. ഇഷ്ടം പോലെ അതിലുള്ള പരിപാടിയാണ് മെയിനായിട്ട്. ഭയങ്കര കാറ്റാണ് ഇവിടെ, അതായി പ്രശ്നം. ഈ തീ അങ്ങോട്ടും ശരി കത്താണ്. അതുകൂടാതെ നല്ല തണുപ്പ്. നമുക്ക് ഈ ഞണ്ടിൻ്റെ മാംസം അങ്ങോട്ട് കോരിക. അപ്പോൾ നമുക്ക് വെളി തീ കൂട്ടി വെക്കാൻ പറ്റില്ല കേട്ടോ. ഇതുപോലുള്ള പാർക്കിൽ ഇങ്ങനെയുള്ള ഗ്രില്ലുള്ളിടത്ത് മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ക്യാമ്പുകൾ അങ്ങനെ അവർ അലോഡ് ചെയ്യുന്ന ഏരിയ മാത്രമേ നമുക്ക് തീയിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അല്ലാതെ നമുക്കിപ്പോൾ ഒരു പറമ്പ് കിട്ടി അല്ലെങ്കിൽ വേറെ സ്ഥലം കിട്ടി, ഇവിടെ ഇപ്പോൾ നമുക്ക് തീ അടുപ്പ് കൂട്ടി തീയിടാൻ പറ്റത്തില്ല. തീയിട്ടാൽ പിന്നെ അടുത്ത ആഴ്ചയോടെ നിങ്ങൾ പിസ്സയുടെയും ബർഗറിൻ്റെ വീഡിയോ കാണേണ്ടി വരും, നേരെ ജയിലിൽ തന്നെ. അതുകൊണ്ട് നമുക്കങ്ങനെ അവിടെ ഇവിടെയൊന്നും തീ ഇടാൻ പറ്റത്തില്ല. അത് 1-2 പേര് ചോദിച്ചു കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. എരിവുള്ള കുരുമുളക് പൊടി കേട്ടോ. അപ്പം ഇത്തവണ നമുക്ക് എരിവുള്ള കുരുമുളക് പൊടി കിട്ടി. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ഒരു സാധനം ഉണ്ടാക്കി, അപ്പോൾ എരിവില്ലെന്ന് പറഞ്ഞ് തട്ടി. ആ സാധനം ഉണ്ടല്ലോ എരിച്ചേരിച്ച് ഊപ്പാട് വന്നു പോയി. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു എരിവുള്ള സാധനം. ശകലം മഞ്ഞൾപ്പൊടി, ഏതാ ഉപ്പ് നമ്മളവിടെ ഇട്ടായിരുന്നു എങ്കിലും ഒരു ശകലം ഉപ്പ്. ഇച്ചിരി തക്കാളി എടുക്കാറാവും കേട്ടോ. ഇനി ജസ്റ്റ് എടുക്കാറാകുമ്പോൾ ഇടണേ. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ശകലം ഈ ഉള്ളി, ശകലം പച്ചമുളക്, ഓറഞ്ച് ഒന്ന് അങ്ങോട്ട് ഒഴിക്കാം. ശകലം മല്ലിയില ആയിട്ടുണ്ട്. നമുക്കിനി കൊണ്ട് കഴിക്കാം. അത് നമുക്ക് അതിനകത്തോട്ട് വാരിയിടാം. കണ്ട ബിരിയാണി ചോറ് വെച്ച പോലെ ഉണ്ട്, അല്ലെ മുട്ട പുലർത്തിയ പോലെ ഉണ്ട്. ഇത് ഒഴിച്ചു കറിയാണ് കേട്ടോ. ഇത് ചില അച്ചാറും ഇത് നമ്മൾ വേറെ കൊണ്ടുവന്നാ. ഞാനവിടെ നോക്കട്ടെ. നല്ല എണ്ണ ഇട്ടുകൊണ്ടല്ല, അതിൻ്റെ ടേസ്റ്റ് തന്നെ സൂപ്പറാണ്. അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വാങ്ങിക്കാൻ പോയപ്പം അവർ പറഞ്ഞ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുപോലെ ടേസ്റ്റ് കേട്ടോ, പൊളി ടേസ്റ്റ്. എങ്ങോട്ട് ആവശ്യം കൊള്ളാം. എന്തുവാ
Nalla. എന്നീ നല്ലതെന്ന് പറയാൻ എന്തോ അപ്പുറം കാര്യം ഇപ്പം നല്ല എന്തോ ഇങ്ങനെ കൊണ്ട് എടുക്കുക ശകലം പീസ് പണ്ട് മൂത്ത പീസുണ്ട് എന്നിട്ട് കുഴയ്ക്കുക. നല്ല ടേസ്റ്റ്. കിങ് ക്രാബിൻ്റെ ചെറിയൊരു ടേസ്റ്റൊക്കെ കേട്ടോ. അപ്പോൾ ഇളയാൾ വേണ്ടത് പറഞ്ഞു ഞണ്ട്, അതുകൊണ്ട് അവൻ നേരത്തെ കഴിച്ചു പോയി. എങ്ങനെ ഇരുന്നാലും ബോക്സ് ആയിട്ടിരുന്നാലും വട്ടത്തിയിരുന്നാലും ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഞണ്ടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കഴിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് എല്ലാവർക്കും ബൈ ബൈ.